ഫോട്ടോക്കിലെ പുതിയൊരു വീട്ടിലേക്ക് സാധനം നമ്മള് ചെയ്യാൻ പോകുന്ന ഫുഡൊന്നുമല്ല. അപ്പൊ നമ്മളെ വീട്ടിലെ നിലത്തെല്ലാം മഷിയൊക്കെ ആയിട്ട് നമ്മള് തുണി കൊണ്ട് തുടച്ചു വെക്കുക ചെയ്യുക. ചെറിയ കുട്ടികളുള്ള വീടിലാക്കില് മഷിയൊക്കെ എടുത്ത് തായിടും, അല്ലെങ്കിൽ ബോൾ പെന്നിന്റെ മഷിയൊക്കെ നിലത്താക്കും. നേരം ഇത് പോക്കാൻ കഴിയില്ല. നമ്മള് തുണിയെല്ലാം എടുത്തിട്ട് വരക്കുക ചെയ്യുക. നല്ലോണം ആവുക. പിന്നെ വെള്ളം തടി ഒഴിച്ചിട്ട് പോക്കാൻ ശ്രമിക്കും. ഇതെല്ലാം പോവാൻ കുറച്ച് പണിയാണ്, ചില സമയം പോവില്ല. അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നേരെ വീഡിയോയിലൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തിൽ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ നമ്മൾ അയക്കുന്ന വ്യത്യസ്തമായ വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കൂട്ടാലോ. ഞാൻ ഇപ്പൊ കൈമേലെടുത്തിട്ടുള്ള ബോൾ പെന്നിന്റെ ഇതാണ്, ലീഫ് ഫില്ലറാണ്. ഞാൻ നിലത്ത് മഷിയാക്കുന്നുണ്ട്. മഷി ഞാൻ കൈ കൊണ്ടെല്ലാം തുടച്ചതാ. കൈമേലെല്ലാം മൊത്തമായി മഷി. പക്ഷെ നിലത്തായിട്ടുണ്ട്. അപ്പൊ നമ്മള് ബോൾ പെന്ന് അങ്ങോട്ട് കളയണം. ഇനി വേണ്ടത് നമുക്ക് ഇതാ ഹാൻഡ് സാനിറ്റൈസറാണ്. നിങ്ങൾക്ക് ഏത് സാനിറ്റൈസർ എടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോ ഇതാണ് എടുക്കുന്നത്. ഇതെടുത്തിട്ട് ഞാൻ ടോപ്പ് ഓർക്കുന്നുണ്ട്. കുറച്ചെടുത്തിട്ടുണ്ട്. കുറച്ചെടുത്തിട്ടുണ്ട് സാനിറ്റൈസർ. ഇനി ഒരു തുണി എടുത്തിട്ട് തുടച്ചാലേ. നമ്മൾ ആദ്യമുള്ള ഇതുപോലെ തന്നെ ആയിട്ടുണ്ട്. നമ്മളെ കൈമേലുള്ള നമുക്ക് കാണിച്ചു തരാം. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് മഷി നോക്കാം. ഇതാ ബ്ലൂ കളർ മഷിയാണ്. ഇത് നമുക്ക് നോക്കാം. നമ്മൾ അതിന്റെ മൂടി എടുത്തിട്ടുണ്ട്. തുണി കാണുന്നുണ്ട്. ഇത് ഞാൻ നിലത്തിറക്കുന്നതാണ്. നല്ല വണ്ണത്തിൽ ആക്കിയിട്ടുണ്ട്. ഒന്ന് മാറ്റി വെക്കുന്നില്ല. ഇനി കുറച്ച് നേരത്തെ പോലെ തന്നെ സാനിറ്റൈസർ ആക്കാം. സാനിറ്റൈസർ പോയ വഴിയെല്ലാം നോക്കിയാട്ടെ, കണ്ടില്ലേ? ഇതിനി തുടച്ചു കൊടുക്കാം. അടിപൊളി. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലത്തെ പുതിയ വീഡിയോകളുമായി ഒരു മിനിറ്റ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം.